ശൈത്യദശയിലുണ്ട്, യുഡിഎഫ് നിന്ന് ആരെങ്കിലും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിക്ക് തന്നെയാണ്. ഞാനും അത്തരമൊരു അദ്ദേഹത്തിന്റെ പത്രലേഖന്മാരുമായിട്ടുള്ള ആശയവിനിമയം എനിക്ക് പങ്കുവെക്കാൻ മാധ്യമങ്ങളിലൂടെ അവസരമുണ്ടാകുകയുണ്ടായി. എനിക്ക് ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് പറയാനുള്ളത്, മുന്നണി വിപുലീകരിക്കാൻ പോകുന്നു എന്ന ആശയം തന്നെ സി പി എമ്മിന്റെ പരാജയ ഭീതിയിൽ നിന്ന് ഉടലെടുത്ത ഒരാശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ സംവിധാനത്തിന് മത്സരിച്ച് വിജയിക്കാൻ സാധിക്കുമെങ്കിൽ പേർത്തും പേർത്തും പല ഘട്ടങ്ങളിൽ അവർ കുറ്റം പറഞ്ഞ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ ഇരുവിഭാഗത്തെ തങ്ങളുടെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു എന്നാണ് അർത്ഥം. അത് വിധമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അവസരവാദപരമായ രാഷ്ട്രീയത്തിന്റെ ഒരു ശബ്ദമായിട്ടാണ് എനിക്ക് ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ ആ പ്രസ്താവനയെ നോക്കിക്കാണാൻ സാധിക്കുക. ഏതായാലും മുട്ടനാടിന്റെ പിന്നാലെ പോയ കുറുക്കന്റെ അവസ്ഥയായിരിക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യാതൊരു തത്വവും മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല. ഓരോരോ കാലഘട്ടങ്ങളിൽ തരാതരം വാക്കുകൾ മാറ്റി പറയുക എന്നത് ആ പാർട്ടിയുടെ സ്വഭാവമാണ്. ആ പാർട്ടിക്കൊരു നയം, ആ പാർട്ടിക്കൊരു എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക, ഒന്നും അവകാശപ്പെടാനില്ല. ബാക്കിപത്രം ഈ ഗവൺമെന്റ് ശുദ്ധശൂന്യം മാത്രമാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ അല്ലവരെയും കിട്ടാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ലേലം വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ ആ കാര്യം നിങ്ങളോടൊക്കെ തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിശദമായി സംസാരിക്കാൻ ആഗ്രഹിക്കില്ല. കേരളപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി എത്രയോ മണിക്കൂറുകൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ചപ്പോൾ തന്നെ കേരള കോൺഗ്രസിന്റെ പ്രശ്നവും വളരെ ഗഹനമായി തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്. ഞങ്ങളെടുത്ത തീരുമാനം ഇരു കേരള കോൺഗ്രസും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ ഭാഗമാണ്. ഇരു കേരള കോൺഗ്രസിനെയും അംഗീകരിച്ചു കൊണ്ടുള്ള നിലപാട് തന്നെയാണ് കോൺഗ്രസ് സ്വീകരിക്കേണ്ടത് എന്ന് തന്നെയാണ് ഞങ്ങളെടുത്ത തീരുമാനം. ഈ കാര്യം ഞങ്ങൾ ഐക്യ ജനാധിപത്യ കക്ഷി അറിയിക്കുമെന്ന് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും യു ഡി എഫ് ഇന്നലെ ഞങ്ങളെടുത്ത തീരുമാനം അവർ അറിയിക്കുമ്പോൾ ഈ കാര്യം പി ജെ ജോസഫിനെയും ജോസ് കെ മാണിയെയും അറിയിക്കും. അവരാണ് ഈ കാര്യത്തിൽ യുക്തമായ തീരുമാനമെടുക്കേണ്ടത്. അത് ആ രൂപത്തിൽ നിന്ന് കാണുന്നത്. ചില എക്സ്ട്രീം പൊസിഷൻസ് ഒക്കെ എടുക്കേണ്ടി വരും. അതിലെപ്പുറം മറ്റൊന്നും കണ്ടില്ല. പി ജെ ജോസഫായിട്ട് എനിക്ക് എത്ര വർഷക്കാലമായിട്ട് അറിയാം. 1980 ഞാൻ നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത് എന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അദ്ദേഹം സജീവമായിട്ട് ഒരു മാസക്കാലം എന്നോടൊപ്പം പ്രവർത്തിച്ചാണ്. ആ കാലം തൊട്ടേ അദ്ദേഹവുമായിട്ട് എനിക്ക് വളരെ അടുത്ത് ബന്ധമുണ്ട്. അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം എടുത്ത നിലപാടുകളെ കുറിച്ചറിയാം. അതുപോലെ തന്നെയാണ് ജോസ് കെ മാണിയുമായിട്ടുള്ള ബന്ധം. അദ്ദേഹത്തിന്റെ പിതാവുമായിട്ട് എത്രയോ വർഷക്കാലമായി ദശകങ്ങളായിട്ടുള്ള ബന്ധം എനിക്കുണ്ട്. പാർലമെന്റ് അംഗമായ ശേഷവും അല്ലാതെയും ജോസ് കെ മാണിയുമായിട്ട് ബന്ധമുണ്ട്. അവരൊക്കെ തന്നെ യാഥാർത്ഥ്യം മനസ്സിലായിക്കൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ കക്ഷിയുടെ കൂടെ കഴിഞ്ഞ കാലത്ത് നെടിയുറപ്പിച്ചതിനേക്കാൾ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും തന്നെയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉറച്ച അഭിപ്രായം. ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശ. ഓക്കെ, താങ്ക് യു. ചേട്ടാ.